ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് നമ്മുടെ ആൻഡ്രോയിഡ് ഫോണിനകത്ത് എങ്ങനെ മലയാളം ടൈപ്പ് ചെയ്യാമെന്നാണ്. ടെക്നോളജി ഇത്രയധികം വികസിച്ചിട്ടും ഇന്നും നമ്മുടെ ആൻഡ്രോയിഡ് ഫോണിനകത്ത് മലയാളം ടൈപ്പ് ചെയ്യുന്നത് എങ്ങനെയെന്ന് അറിയാത്ത ഒട്ടനവധി കൂട്ടുകാരുണ്ട്. അത്തരക്കാർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ഇന്ന് പോസ്റ്റ് ചെയ്യുന്നത്. അതായത് ഫേസ്ബുക്കിൽ കമൻ്റ് ഇടാനും അതുപോലെ വാട്സാപ്പിൽ മെസ്സേജ് അയക്കാനും എല്ലാ ആവശ്യങ്ങൾക്കും നമ്മൾ മലയാള ഭാഷയ്ക്ക് പകരം നമ്മൾ മംഗ്ലീഷാണ് ടൈപ്പ് ചെയ്യുന്നത്. അതായത് മലയാളം അക്ഷരങ്ങൾക്ക് പകരം ഇംഗ്ലീഷ് അക്ഷരങ്ങളാണ് ഉപയോഗിക്കുന്നത്. ഇത്തരത്തിലൊരു വലിയ മെസ്സേജോ അല്ലെങ്കിൽ വലിയൊരു കമൻറ്റോ ഒക്കെ നിങ്ങൾ പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് മറ്റുള്ള ആൾക്കാർക്ക് ഇത് വായിച്ചെടുക്കാൻ കുറേയധികം ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ മലയാളം അക്ഷരം ഉപയോഗിച്ച് നമ്മൾ മാതൃഭാഷയിൽ തന്നെ ടൈപ്പ് ചെയ്തിടുകയാണെങ്കിൽ അത് വായിച്ചെടുക്കാൻ കുറേയധികം എളുപ്പമായിരിക്കും, കാണാനും ഒരു വൃത്തി ഉണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് എങ്ങനെ നമ്മുടെ ആൻഡ്രോയിഡ് ഫോണിനകത്ത് മലയാളം ടൈപ്പ് ചെയ്യാമെന്നാണ് കാണിച്ചിരുന്നത്. നിലവിൽ മലയാളം ടൈപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് സുഹൃത്തുക്കൾ ഒട്ടനവധി ആപ്ലിക്കേഷൻസ് യൂസ് ചെയ്യുന്നുണ്ട്. മംഗ്ലീഷ് കീബോർഡ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിലും അവൈലബിൾ ആണ്, അതും യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇത്തരം ആപ്ലിക്കേഷനുകളുടെ ഒരു പ്രശ്നം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം തേർഡ് പാർട്ടി ആപ്ലിക്കേഷനുകളാണ്. നമുക്കറിയാം നമ്മൾ ഈ കീബോർഡ് ഉപയോഗിച്ചാണ് നമ്മുടെ ഫോണിനകത്തുള്ള എല്ലാ കാര്യങ്ങളും ടൈപ്പ് ചെയ്യുന്നത്. നമ്മുടെ ഫോണിനകത്തുള്ള പാസ്വേഡ്, അതുപോലെ നമ്മൾ അയക്കുന്ന പേഴ്സണൽ മെസ്സേജസ് എല്ലാം ടൈപ്പ് ചെയ്യുന്നത് നമ്മുടെ കീബോർഡ് ഉപയോഗിച്ചാണ് ടൈപ്പ് ചെയ്യുന്നത്. അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ കീബോർഡ് ഉപയോഗിച്ച് കാര്യങ്ങൾ ടൈപ്പ് ചെയ്യുമ്പോൾ നമ്മൾ എന്തൊക്കെയാണോ ടൈപ്പ് ചെയ്യുന്നത് അതെല്ലാം ഈ കീബോർഡ് നിർമ്മിച്ച കമ്പനിക്ക് അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു ഉടമസ്ഥന് ലഭിച്ചുകൊണ്ടിരിക്കുക. നമ്മളിപ്പോൾ പാസ്വേഡ് അല്ലെങ്കിൽ ബാങ്ക് ഡീറ്റെയിൽസ് ഒക്കെ ടൈപ്പ് ചെയ്യുന്ന സമയത്ത് ഇത് ഈ ഒരു കമ്പനിക്ക് ലഭിക്കുകയും അത് പിന്നീട് ഭാവിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാവാനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചിരുന്ന ആപ്ലിക്കേഷൻ അല്ലാതെ മറ്റ് യാതൊരു കീബോർഡ് ആപ്ലിക്കേഷനുകളും ദയവ് ചെയ്ത് യൂസ് ചെയ്യാതിരിക്കുക. കാരണം ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചു തരുന്നത് നമ്മുടെ ഗൂഗിൾ തന്നെ പുറത്തിറക്കിയിരിക്കുന്ന അവരുടെ ഒഫീഷ്യൽ ആയിട്ടുള്ള ഒരു കീബോർഡ് ആപ്ലിക്കേഷനാണ്. ഏറ്റവും സെക്യൂർ ആയിട്ടുള്ള, ഏറ്റവും യൂസ് ചെയ്യാൻ എളുപ്പമുള്ള ഒരു ആപ്ലിക്കേഷനാണ് ഈ കീബോർഡ്. നിലവിൽ ഉള്ളതിൽ വെച്ച് മലയാളം ടൈപ്പ് ചെയ്യാൻ ഏറ്റവും എളുപ്പമുള്ള മെത്തേഡാണ് ഞാൻ ഇന്ന് കാണിച്ചിരുന്നത്. ഇനി നിങ്ങൾക്ക് മലയാളം ടൈപ്പ് ചെയ്യാൻ മടിയുള്ള ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെ മലയാളത്തിൽ സംസാരിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഈ കീബോർഡ് അത് റെക്കഗ്നൈസ് ചെയ്തിട്ട് അത് ടെക്സ്റ്റ് ആക്കിയിട്ട് കൺവേർട്ട് ചെയ്ത് അത് ടൈപ്പ് ചെയ്ത് ആ കീബോർഡ് തന്നെ സ്വന്തമായിട്ട് ടൈപ്പ് ചെയ്ത് തരും. അത്തരത്തിൽ നമുക്ക് ഈ ഒരു ഓപ്ഷൻ ഈ ഒരു കീബോർഡിൻ്റെ അകത്ത് അവൈലബിൾ ആണ്. അപ്പോൾ എല്ലാ സുഹൃത്തുക്കളും ഈ വീഡിയോ അവസാനം വരെ കണ്ട് ഈ കീബോർഡ് എങ്ങനെ നമ്മുടെ ഫോണിനകത്ത് ഇൻസ്റ്റാൾ ചെയ്ത് മലയാളം വൃത്തിയായിട്ട് ടൈപ്പ് ചെയ്യാമെന്ന് മനസ്സിലാക്കാം. അപ്പോൾ എല്ലാവരെയും ഞാൻ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇതിനുവേണ്ടി നിങ്ങൾ ഗൂഗിൾ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യുക. അവിടെ ഗൂഗിൾ ഇൻഡിക് കീബോർഡ് എന്ന് സെർച്ച് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്യുക. ഒരു കാര്യം ഓർമ്മിപ്പിക്കുന്നു, ഇത് ഒരുപക്ഷെ എല്ലാവർക്കും അറിയാവുന്നതാണെങ്കിൽ ക്ഷമിക്കുക, അറിയാത്ത സുഹൃത്തുക്കൾക്ക് വേണ്ടിയാണ് ഇത് പോസ്റ്റ് ചെയ്യുന്നത്. ഗൂഗിൾ ഇൻഡിക് കീബോർഡ്. അപ്പോൾ ദേ ഈ കാണുന്ന ഐക്കണോട് കൂടിയ ഒരു ആപ്ലിക്കേഷൻ അവിടെ കാണാൻ സാധിക്കും. ആ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്യുക. ജസ്റ്റ് ഒന്ന് ഇൻസ്റ്റാൾ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ നെറ്റിൻ്റെ സ്പീഡ് അനുസരിച്ച് ആപ്ലിക്കേഷൻ ഡൗൺലോഡായി ഇൻസ്റ്റാൾ ആവുന്നതായിരിക്കും. ഇതൊരു പോസ്റ്റ് ചെയ്യാനുള്ള പ്രധാന കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ മലയാളം ടൈപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് വളരെ ബുദ്ധിമുട്ടാണെന്ന് ഒരുപാട് സുഹൃത്തുക്കൾ പറയുന്നുണ്ട്. അവർ പല വിധത്തിലുള്ള ആപ്ലിക്കേഷനുകൾ ഇംഗ്ലീഷൊക്കെ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് നോക്കി, എന്നാൽ അതൊന്നും അത്ര ഫലവത്തായി കാണുന്നില്ല, ടൈപ്പ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണെന്ന് പറയുന്നു. എന്നാൽ നിങ്ങൾക്ക് ഇംഗ്ലീഷിൽ ടൈപ്പ് ചെയ്ത് കൊടുത്താൽ, അതായത് മംഗ്ലീഷ് ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ കറക്റ്റ് മലയാളത്തിലേക്ക് കൺവേർട്ട് ചെയ്ത് തരുന്ന ഒരു ആപ്ലിക്കേഷനാണ് ഞാൻ ഈ പറഞ്ഞു തരുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ ആപ്ലിക്കേഷൻ ഇവിടെ ഇൻസ്റ്റാൾ ആയിരിക്കുകയാണ്. നമുക്ക് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഓപ്പൺ എന്നത് കൊടുക്കുക. ഇനി ഇതിനകത്ത് കുറച്ച് സെറ്റിങ്സിനകത്ത് മാറ്റം വരുത്താനായിട്ടുണ്ട്. അവിടെ എനേബിൾ ഇൻ സെറ്റിങ്സ് എന്ന് കാണിക്കും, അതൊന്ന് ടച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഈ വരുന്ന സ്ക്രീനിൻ്റെ അകത്ത് ഗൂഗിൾ ഇൻഡിക് കീബോർഡ് എന്ന് നേരെ കാണുന്ന ടോങ്കിൾ സ്വിച്ച് ഓൺ ചെയ്ത് കൊടുക്കുക. താഴെ കാണുന്ന ഓക്കെ ബട്ടനും കൂടി പ്രസ് ചെയ്യുക. അതിനുശേഷം സെലക്ട് ഇൻപുട്ട് മെത്തേഡ് എന്ന് കാണും, അവിടെ ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം താഴെ വരുന്ന ഒരു ഓപ്ഷനിൽ ഗൂഗിൾ ഇൻഡിക് കീബോർഡ് എന്ന് നേരെ കാണുന്ന സെലക്ഷൻ മാർക്ക് ഓക്കെ ആയി കൊടുക്കുക. അതിനുശേഷം ഇവിടെ സെലക്ട് ഇൻപുട്ട് ലാംഗ്വേജ് എന്നുണ്ടായിരിക്കും, അവിടെ യൂസ് സിസ്റ്റം ലാംഗ്വേജ് എന്ന് തന്നെ കൊടുത്തിരിക്കുക. ബാക്ക് വരിക. അതിനുശേഷം ഇൻപുട്ട് എന്നതിൻ്റെ അവിടെ കുറച്ച് മാറ്റങ്ങൾ വരുത്തേണ്ടതായിട്ടുണ്ട്. അവിടെ ഓട്ടോ സ്പെൽ കറക്ഷൻ എന്നത് ഓണായി കിടക്കണമെങ്കിൽ അത് ഓഫ് ചെയ്തിടുക. അതുപോലെ തന്നെ എനേബിൾ ഗ്ലൈഡ് ടൈപ്പിംഗ് എന്നുള്ളത് ഓഫ് ചെയ്തിടുക. ഓട്ടോ സ്പെൽ കറക്ഷൻ ഓണാണെങ്കിൽ അത് ഓഫ് ചെയ്തിടുക. നിങ്ങൾ വളരെ എളുപ്പത്തിൽ ഇത് ഉപയോഗിക്കാൻ വേണ്ടിയാണ് ഇത്രയും സെറ്റിങ്സുകൾ മാറ്റം വരുത്തുന്നത്. അതിനുശേഷം ഇവിടെ അതേഴ്സ് എന്നതിലേക്ക് വരിക. അവിടെ പ്രത്യേകിച്ച് ഒരു മാറ്റം വരുത്തേണ്ടതില്ല. ഡിക്ഷണറി എന്നതിന് നേരെ കാണുന്നതിൻ്റെ അവിടെ ഒന്നും മാറ്റം വരുത്തേണ്ടതായിട്ടില്ല. അതിനുശേഷം കീബോർഡ് എന്നതിന് നേരെ കാണുന്നിടത്ത് സൗണ്ട് ഓൺ കീ പ്രസ് എന്നുള്ളത് ഓഫ് ചെയ്തിടുക. വൈബ്രേറ്റ് ഓൺ കീ പ്രസ് എന്നുള്ളത് ഓൺ ആണെങ്കിൽ അതും ഓഫ് ചെയ്തിടുക. അതിനുശേഷം ഇവിടെ കീബോർഡ് ഹൈറ്റ് എന്നുള്ളത് നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ഹൈറ്റൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ സെറ്റിങ്സിനകത്ത് മാറ്റം വരുത്തേണ്ടതായിട്ടുള്ളത്. ഇനി നമുക്ക് വാട്സാപ്പ് തുറന്നിട്ട് ഒന്ന് മെസ്സേജ് ടൈപ്പ് ചെയ്ത് നോക്കാം. ഞാനിവിടെ വാട്സാപ്പ് തുറന്നിരിക്കുകയാണ്. ഇവിടെ നമുക്ക് മെസ്സേജ് ടൈപ്പ് ചെയ്യാം. ദേ ഇതാണ് നമ്മുടെ കീബോർഡിന് ഇൻ്റർഫേസ് എന്ന് പറയുന്നത്. ഇവിടെ ഇപ്പോൾ ഞാൻ ഹായ് നയിച്ചു, ഇംഗ്ലീഷാണ് ഇപ്പോൾ കിടക്കുന്നത്. നമുക്കിത് മലയാളത്തിലാണ് ടൈപ്പ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്, ഇവിടെ ആയെന്ന് കൊടുത്തിട്ടുണ്ട്, അതിലൊന്ന് ടച്ച് ചെയ്യുക. അപ്പോൾ ദേ ഇതുപോലെ ഒരു സ്ക്രീൻ കാണിക്കും. ഇവിടെ എഴുതുക എന്നുള്ളത് ആദ്യം കാണുന്ന ഓപ്ഷൻ ടച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ദേ ഇനി നമുക്ക് ടൈപ്പ് ചെയ്ത് നോക്കാം. ഹായ് കണ്ടോ, എച്ച് ഇ എൽ എൽ ഒ, ഹലോ കണ്ടോ. ഇതുപോലെ നമുക്ക് മെസ്സേജുകൾ മലയാളത്തിൽ ടൈപ്പ് ചെയ്ത് അയക്കാൻ സാധിക്കും. അപ്പോൾ ടെക്നോളജി സംബന്ധമായ ഇത്തരം ബേസിക്കായിട്ടുള്ള അറിവുകൾ നിങ്ങൾക്ക് ദിവസവും സൗജന്യമായി ലഭിക്കാൻ വേണ്ടി എൻ്റെ പ്രൊഫൈൽ ഇപ്പോൾ തന്നെ ഫോളോ ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ പുതിയ അറിവുമായി വീണ്ടും കാണാം. താങ്ക് യു.